വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഷോൾഡർ എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതാണ്. പെൺകുട്ടികൾക്ക് ഒരുപാട് പേർക്കൊരു കൺസേൺ ആണ്, ഭയങ്കര വലിയ ഷോൾഡർ ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ കാണാൻ ഭയങ്കര വലിപ്പം തോന്നിക്കും അല്ലേ. അതായത് ഇരിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെയും ഷോൾഡർ ഭയങ്കര ബ്രോഡായിട്ട് ഇരുന്ന ഒരാൾക്ക് ഭയങ്കര വലിപ്പം തോന്നിക്കും. അപ്പോൾ പല പെൺകുട്ടികൾക്കും എനിക്ക് കുറച്ച് റിക്വസ്റ്റ് ഒക്കെ, ഒത്തിരി വരുന്നില്ല, കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്ന റിക്വസ്റ്റ് വരുന്ന വീഡിയോസ് ആണ് കേട്ടോ കൂടുതൽ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഒരു വീഡിയോ കാണുമ്പോൾ അതിന്റെ താഴെ കമന്റ് ചെയ്തു ചെയ്യുക അടുത്തത് എന്തിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യണ്ടെന്നുള്ളത്. അപ്പൊ ഓൾറെഡി എനിക്ക് രണ്ട് മൂന്ന് റിക്വസ്റ്റ് ഒക്കെ വന്ന് കിടക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. ഇതിപ്പോ ഷോൾഡറിന്റെ വർക്ക്ഔട്ട് ആണ്. അപ്പം നമുക്ക് ഷോൾഡർ ചെറുതായിട്ട് കാണിക്കാനും പിന്നെ നമ്മുടെ പോസ്ചർ ചെറുതായിട്ട് കാണിക്കാനല്ല, ഷോൾഡറിന്റെ വലിപ്പം കുറച്ച് കുറയാനും നമ്മുടെ പോസ്ചർ കറക്റ്റ് ആയിട്ട് ഇരിക്കാനും, അതായത് അല്ല എന്താ പറയാ ഒരു നല്ല ഒതുക്കമുള്ള പോലെ ഇരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന വർക്ക്ഔട്ട് ആണ് ഇതിൽ. പിന്നെ നോ ജമ്പിങ്, അപ്പൊ അതിന് നമുക്ക് സ്പോർട്സ് ഷൂസ് ഇടേണ്ട കാര്യമില്ല. പക്ഷെ സ്പോർട്സ് ബ്രാ മസ്റ്റ് ആണ് കേട്ടോ. എപ്പോഴും ഇപ്പോഴും എന്റെ വീഡിയോയിൽ വന്നിട്ട് ആളുകൾ ചോദിക്കാറുണ്ട് സ്പോർട്സ് ബ്രാ ഇടേണ്ട വർക്ക്ഔട്ട് ചെയ്യാമോ എന്ന്. ചെയ്യാൻ പാടില്ല, ഞാൻ അതേക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്, അതിന് ലിങ്ക് വേണം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി എന്റെ ചാനലിൽ തന്നെ. സ്പോർട്സ് ബ്രാ രാജേഷ രാജേന്ദ്രൻ എന്നൊക്കെ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ വന്നോളും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമുക്ക് നേരെ വർക്ക്ഔട്ടിലേക്ക് കടക്കാം. ഓക്കെ, ഇത് നമ്മുടെ ആദ്യത്തെ വർക്കൗട്ടാണ്. ഇതിൽ എല്ലാ വർക്കൗട്ടും തന്നെ നമ്മൾ ഇരുന്നുകൊണ്ട് ചെയ്യുന്ന വർക്കൗട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മുട്ടും മടക്കിയിട്ട് അങ്ങനെയാണ് ഇരിക്കുക. അപ്പോൾ മുട്ടും മടക്കിയിട്ട് കാലിലേക്ക് തന്നെ ഇരിക്കുന്നത്, ആ ഒരു പൊസിഷനിലിരുന്നാണ് ഇത് ചെയ്യേണ്ടത്. ഇനി അങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ചമ്പരം പടിഞ്ഞിരിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ആയാലും പ്രശ്നമില്ല. അപ്പം എനിക്ക് കുറേയൊക്കെ ഞാൻ വർക്കൗട്ട് ഇങ്ങനെ ഇരുന്ന് ചെയ്തു, അവസാനത്തെ ആകുമ്പോഴേക്കും നമുക്ക് കാലിന് കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നും, അപ്പം മറ്റേ പോലെ ഇരുന്നോളൂ കേട്ടോ. എൻ്റെ ബ്രസ്റ്റ് റെഡ്യൂസ് ചെയ്യുന്ന വർക്കൗട്ടിലും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടാണെന്ന്, അതുകൊണ്ടാണ് ഒന്ന് ക്ലാരിഫൈ ചെയ്തത്. മാക്സിമം ഇങ്ങനെ ഇരിക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ട് കൈ ഇങ്ങനെ മാക്സിമം മാക്സിമം അല്ല, നമ്മുടെ ഷോൾഡറിന് തൊട്ട് മേലെയായിട്ട് ഇങ്ങനെ മേളിലേക്ക് പൊക്കുക, എന്നിട്ട് വന്ന് മുട്ടിക്കുക. അങ്ങനെ നല്ല ഫാസ്റ്റായിട്ട് ചെയ്യുക, നല്ല ഫോഴ്സിൽ ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യുക. ഓക്കെ, നമ്മുടെ ഇത് കൂടുതൽ എല്ലാ വർക്കൗട്ടും തന്നെ നമ്മൾ ഷോൾഡറിനും നമ്മുടെ ഒരു ബ്രസ്റ്റ് ഏരിയയ്ക്കും കൈക്കും ഒക്കെ എഫക്റ്റീവ് ആവുന്ന ടൈപ്പാണ്. ഷോൾഡറിന് മാത്രമല്ല, ഷോൾഡർ എന്ന് പറഞ്ഞാൽ ഷോൾഡർ മാത്രമല്ല, അതിന് ചുറ്റുപറ്റിയുള്ള ഭാഗങ്ങളൊക്കെ എഫക്റ്റീവ് ആവുന്ന വർക്കൗട്ടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ വർക്കൗട്ട്. ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ വർക്കൗട്ട്. കൈ ഇങ്ങനെ മാക്സിമം ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് മുട്ടിക്കുക, ബാക്കിലേക്കും എത്ര ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് മുട്ടിക്കാൻ പറ്റും, ബാക്കിലേക്ക് പോകുമ്പോൾ മുട്ടിക്കാൻ പറ്റണമെന്നില്ല, പറ്റില്ല, എനിക്ക് പറ്റില്ല. അപ്പോൾ മാക്സിമം എങ്ങനെ ചെയ്യാൻ പറ്റുമോ അങ്ങനെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ വർക്കൗട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ടിലേക്ക് കടന്നേക്കാണ്. നമ്മൾ എല്ലാ വർക്കൗട്ടും ഓരോ മിനിറ്റ് വെച്ചാണ് കേട്ടോ ചെയ്യുന്നത്. ഈ മൂന്നാമത്തെ വർക്കൗട്ടിൽ കണ്ടല്ലോ, നമ്മൾ കൈ ഇങ്ങനെ പുറകിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ ക്രോസ് ആയിട്ട് പിടിക്കാൻ നോക്കുക. ഇതിൽ ആദ്യം ഇപ്പം ഒരു വശത്തേക്ക് കൊണ്ടുവരുമ്പോൾ എനിക്കത് ശരിക്കും മുട്ടിക്കാൻ പറ്റും, രണ്ടാമത്തേതിലേക്ക് മുട്ടിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് മുട്ടിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ, എന്തൊരു മാക്സിമം അടുപ്പിക്കാൻ പറ്റുമോ അങ്ങനെ അത് ഓൾട്ടർനേറ്റ് ആയിട്ട് ചെയ്യുക. ഓക്കെ, അത് മുട്ടിച്ചില്ല എന്നോർത്ത് ഒരു പ്രോബ്ലം ഇല്ല, പക്ഷേ മാക്സിമം നമ്മൾ എന്തോരം കൊണ്ടുവരാൻ പറ്റുമോ അത്രയും നോക്കുക. അപ്പോൾ ഇതാണ് നമ്മളുടെ മൂന്നാമത്തെ വർക്കൗട്ട്. No stopping us. Fly without boarding pass. Couldn't catch me, I'd be moving fast. Call me a shooting star. അങ്ങനെ നമ്മൾ അടുത്ത വർക്കൗട്ടിലേക്ക് കടന്നേക്കാണ്. ഈ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൈക്ക് കാണുമ്പോൾ തോന്നുന്നത് ഭയങ്കര ഈസിയാണെന്ന് തോന്നും, പക്ഷെ അല്ല, നമ്മുടെ കൈക്കൊക്കെ നല്ല പ്രഷർ തോന്നും, നല്ല വേദന തോന്നും. ഒരു മിനിറ്റ് കണ്ടിന്യൂസ്ലി ചെയ്യാമെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ഐ മീൻ കൈക്കൊരു വേദന തോന്നും, മാത്രമല്ല നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ ഒക്കെ കൈക്ക് വേദന എടുക്കും കേട്ടോ. കാരണം നമ്മൾക്ക് ഈ ഒരു ഭാഗത്തിന് മാത്രം നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ആ ഭാഗത്തെ മസിൽസിന് ഒരു വേദന വരിക എന്നുള്ളത് നോർമലാണ്, അത് പേടിക്കേണ്ട ഒരു കാര്യമില്ല. വർക്കൗട്ട് അതുകൊണ്ട് നിർത്തണ്ട, കണ്ടിന്യൂസ്ലി വർക്കൗട്ട് ചെയ്യുക, നമുക്കതിൻ്റെ ഗുണം എന്തായാലും ഉണ്ടാവുന്നതാണ്. ഇതിപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കുക എത്ര നാളിത് ചെയ്യണം എന്നുള്ളത്, നിങ്ങൾക്ക് ഇതിൻ്റെ
ഇതിൻ്റെ ഒരു ഈ ഒരു വർക്കൗട്ടിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഒരു വീക്കിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അതായത് നമ്മുടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചസൊക്കെ മെഷർ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഷോൾഡറിൻ്റെ എങ്ങനെ മെഷർ ചെയ്യാന്നുള്ളത് നിങ്ങൾ നോക്കണം, അല്ലെങ്കിൽ നിങ്ങളൊരു ഫോട്ടോ എടുത്തൊക്കെ വെച്ച് നോക്കിയാൽ തന്നെ നമുക്ക് സ്ലൈറ്റ് വേരിയേഷൻ അറിയാൻ പറ്റും. അപ്പോൾ അത് കണ്ടിന്യൂസ്ലി ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 weeks നല്ല മാറ്റം ഉണ്ടാവുന്നതാണ് കേട്ടോ. ഈ വർക്കൗട്ട് ആയപ്പോഴേക്കും ഞാൻ ഇരിക്കൽ ചമ്പരം പടിഞ്ഞ പോലെ ആക്കി, കാരണം അവസാനം വരെ നമുക്ക് മറ്റേ പോലെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഇതിൽ നമ്മൾ കൈയും മേളിലേക്ക് സ്ട്രെയിറ്റ് ആയി കൊണ്ടുപോകുക, പിന്നെ മാക്സിമം ബാക്കിലേക്ക് നമ്മുടെ കൈമുട്ട് പുഷ് ചെയ്യുക. അങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് വർക്കൗട്ട്. I'm moving too fast, didn't even get a glance. I'm ready to eat up track like I'm seated in a restaurant. Yeah. If you had swag like mine, you know it's best to flaunt. Yeah. We aren't hating because you aren't shining like it's neon, rock like kings of Leon. Shooting stars across the galaxy. ഇത് നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ടാണ്. ഇതിൽ നമ്മളൊരു ഭിത്തിയിൽ ചാരി ഇരുന്നിട്ട് കാലിങ്ങനെ നീട്ടി വെച്ചുകൊണ്ട് ആണ് ചെയ്യുന്നത്. എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം, ഭിത്തിയിൽ ചാരി ഇരിക്കണം, കാല് നീട്ടി വെക്കുകയാണ് ബെസ്റ്റ്. ഓക്കെ, എന്നിട്ട് നമ്മൾ കൈ ഇങ്ങനെ കൈ സ്ട്രെയിറ്റ് ആക്കണ്ട, മേളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുക. അപ്പോൾ നമ്മൾ മസിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മസിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകില്ല, അതായത് മസിലല്ല ഷോൾഡർ, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഷോൾഡർ നോക്കൂ. എല്ലാ ഈ വർക്കൗട്ടിലും നമുക്ക് ഏറ്റവും അധികം മൂവ് ചെയ്യുന്ന ഭാഗം എന്ന് പറയുന്നത് ഷോൾഡറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ട്. അപ്പോൾ കൈക്ക് വേദന ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ കൂടുതലും ഷോൾഡേഴ്സിൻ്റെ മാത്രം അടുപ്പിച്ച് ചെയ്യുമ്പോൾ കൈക്കുള്ള വേദന സ്വാഭാവികമായിരിക്കും. അതോർത്ത് ആരും വിഷമിക്കേണ്ട. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആ പൊസിഷനിൽ ഇരുന്ന് ചെയ്യാൻ പറ്റാത്തവരെ യൂഷ്വലി ചമ്പ്രം പടിഞ്ഞിരുന്ന് ചെയ്താലും മതി. ബട്ട് അതിൽ ചെയ്യുമ്പോഴാണ് ഏറ്റവും എഫക്റ്റീവ്. ബട്ട് അതിലിരിക്കുമ്പോൾ ചിലപ്പം കാല് കുറച്ചിറങ്ങുമ്പോൾ വേദന എടുക്കാൻ സാധ്യതയുണ്ട്. കാരണം എൻ്റെ ഒരു ബ്രസ്റ്റ് റിഡക്ഷൻ വീഡിയോയിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കാൻ പറ്റണില്ല, ഇനിയെന്താ നിന്നുകൊണ്ട് ചെയ്യാമോ എന്നൊക്കെ. അപ്പം അങ്ങനത്തെ വർക്കൗട്ട് ചമ്പ്രം പടിഞ്ഞിരുന്നു, നിന്നോ ചെയ്തോളാം. ബട്ട് കൂടുതൽ എഫക്റ്റീവ് അതുപോലെ തന്നെ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ കൈയുടെ വേദന പ്രശ്നമാക്കണ്ട. 1-2 ദിവസം വേദന എടുക്കുമ്പോഴും മാക്സിമം ചെയ്തോളുക. നമ്മുടെ വേദനയൊക്കെ മാറി നമുക്ക് നല്ല ചെറിയ ഷോൾഡറും നല്ല ഷേപ്പിലുള്ള ഷോൾഡറും കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള ഇതിൻ്റെ കൂടെ നല്ല കാർഡിയോ എപ്പോഴും ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നടക്കാൻ പോകാൻ പറ്റുന്നവർ നടക്കാൻ പോവുക, ഓടാൻ പറ്റുന്നവർ ഓട്ടം ചെയ്യുക. അങ്ങനെ കൂടുതൽ ഇതും കൂടെ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്കിത് കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കൂടുതൽ നമ്മുടെ ഡയറ്റ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ ആൻഡ് കീപ് ലവിങ് മൈ ചാനൽ. സീ യു ഇൻ മൈ നെക്സ്റ്റ് വീഡിയോ. ടിൽ ദെൻ യു ടേക്ക് കെയർ. ബൈ ബൈ.